തേശ്ശേരി AUP വിദ്യാലയത്തിന്റെ 83ാം വാർഷിക ആഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പും 2023 ഫെബ്രുവരി 24 വെള്ളിയാഴ്ച വൈകിട്ട് 5:30 സ്കൂൾ അങ്കണത്തിൽ നടത്തപ്പെടുന്നു. കനകമല ഗ്രാമത്തിന്റെ ഐശ്വര്യമായി നിലകൊള്ളുന്ന സരസ്വതി ക്ഷേത്രം നമ്മുടെ നാടിന്റെ വിദ്യാലയം AUPS തേശ്ശേരി അതിന്റെ 83ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ അധ്യാപകരായ ഡോളി ടീച്ചർക്കും ഗ്രീഷ ടീച്ചർക്കും ദീർഘകാലത്തെ സേവനത്തിന് ശേഷം ഈ വിദ്യാലയത്തിൽ നിന്നും യാത്രയയപ്പ് നൽകുകയാണ്. മുഖ്യ അതിഥികളായി എത്തുന്നത് ചാലക്കുടി MLA ശ്രീ സനീഷ് കുമാർ ജോസഫ്, കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പലി സോമൻ, കൊടകര സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ ജയേഷ് ബാലൻ. നമ്മുടെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിക്കുന്ന ഒത്തിരി കലാപരിപാടികളും ദേവരാജ് കൊടകരയുടെ വൺ മാൻ ഷോയുമുണ്ട്. ഇത് കേവലം ഒരു സ്കൂൾ വാർഷികാഘോഷമല്ല, നമ്മുടെ നാടിന്റെ സ്നേഹോഷ്മളമായ ഒത്തുചേരലാണ്. ഇതിലെല്ലാവരും എത്തിച്ചേരണം. നമുക്ക് ഒത്തുകൂടി ഇതൊരു ആഘോഷമാക്കണം. മറക്കരുത്. സയനോര 2023. ഫ്ലവേഴ്സ് ചാനൽ കോമഡി ഉത്സവത്തിലൂടെ ശ്രദ്ധേയനായ ദേവരാജ് കൊടകര അവതരിപ്പിക്കുന്ന വൺ മാൻ ഷോയും വിദ്യാലയത്തിലെ കൊച്ചുകൂട്ടുകാർ ഒരുക്കുന്ന ദൃശ്യ വിരുന്നും ഈ ആഘോഷ രാവിലേക്ക് ഏവർക്കും സ്വാഗതം.